കുട്ടികളിലെ വിട്ടുമാറാത്ത ചുമയ്ക്ക് പരിഹാരം. കുട്ടികളിലുണ്ടാകുന്ന ചുമയ്ക്ക് എന്താണ് പരിഹാരം എന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കുട്ടികളിൽ സ്ഥിരമായി ചുമ ഉണ്ടാകുന്നതുമൂലം കരച്ചിലും അസ്വസ്ഥതയും ഒക്കെയുണ്ടാകുന്നു. ചുമ മൂലം ശരീരത്തിനാകെ ബലക്കുറവും ക്ഷീണവും അനുഭവപ്പെടുന്നു. ഇവിടെ നമുക്ക് ചുമയെ കുറയ്ക്കാൻ ചില നാടൻ പ്രതിവിധികൾ നോക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് 5 മിനിറ്റ് നന്നായി തിളപ്പിക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉലുവയിടുക. നന്നായി തിളപ്പിക്കുക. തിളച്ച വെള്ളം വാങ്ങി എടുത്ത് അരിച്ചെടുക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചിനീര് ചേർക്കുക. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ തേനും കൂടി ഒഴിക്കുക. നന്നായി ഇളക്കുക. 1 ഗ്ലാസ് മിക്സ്ചറാണെങ്കിൽ അതിനെ 4 പകുത്ത് 4 നേരം കുട്ടികൾക്ക് കൊടുക്കുക. വിട്ടുമാറാത്ത ചുമ മാറിക്കിട്ടും. കൂടുതൽ ആരോഗ്യവാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. ഹെൽത്ത് ആൻഡ് ഗ്ലോ.